ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ റിസോർട്ടിൻ്റെ മെയിൻ ബിൽഡിങ്ങിൽ 2-3 ഓട് മാറാൻ വേണ്ടി മുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പം നമ്മളെന്തായാലും ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തേക്കാമെന്ന് കരുതി. അതുമാത്രമല്ല, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഏരിയയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് എല്ലാവരെയും ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്യാമറ ചേഞ്ച് ചെയ്യാം. ഓക്കെ, അതാണ് പാതിരാമണൽ തുരുത്ത് കാണുന്നതാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ഒരു രീതിയിൽ തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ദേശാടനം എന്ന് പറയുന്ന റിസോർട്ടാണ്. അവിടുത്തെ പൂളും മറ്റ് ചെറിയ കോട്ടേജുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കോട്ടേജുകളുമൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ സ്വിമ്മിംഗ് പൂള് അതും ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഏറെക്കുറെ ക്ലിയറായിട്ട് തന്നെ കാണാൻ പറ്റും. പിന്നെ അപ്പുറത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തണ്ണീർമുക്കം ബണ്ട് കാണാം. ഇതാണ് തണ്ണീർമുക്കം ബണ്ട്. വേണ്ട, ഈ നീളത്തിൽ ഇങ്ങനെ പോകുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. അതും നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. പിന്നെ ഇതാണ് നമ്മളുടെ ലൈറ്റനിങ് അറസ്റ്റർ. ഇടിമിന്നലേറ്റ് കഴിയാൻ നേരത്ത് എർത്തിയിപ്പിക്കുന്ന സംഭവം ഇതാണ്. ആറ് നിലയുടെ മുകളിൽ നിന്നാണ് നമുക്ക് ഇത്ര നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ ഒരു പോർഷനിലാണ് ഓട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഓട് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് ഇതിന് ശേഷമാണ് നമ്മളിങ്ങനൊരു ഷോട്ട് കൂടെ എടുക്കാമെന്ന് ചിന്തിച്ചത്. ഗൈസ്, ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഇന്നൊരു ചെറിയ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.